Hi friends, welcome back to my channel. In this video, we will talk about Calicut University third semester BA complementary paper Introduction to Television and Movie. Fifth chapter title Malayalam cinema aanu nokkunnathu appo ee oru chapter la nammal innathe oru video la padikkanayittu povunnathu JC Daniel enna film producer ne pinna Balan ennu parayna first film first talkie film pinne idu nokkanayittu povunnathu contemporary Malayalam movies aanu okay baaki portion adutha video la nokkam. Now, we are going to talk about this portion. We first talk JC Daniel, who is a film producer. That is the first film in Malayalam. This film is in 1928. The production started. This is released in Trivandrum Capital Theatre. 23 October 1930 This film is economically failed title film pakshe endana dialing ee oru film produce cheyanulla oru courage undayirunnu idu adhehathinte first ever malayalam film aanu social theme vachitte baaki ellavarum ee mythological films okke indian cinema ke dominate cheyidappam idehum social themes vachu cheyidum ee oru vigathakumaran ennu parayna film ne economic failure undayathu kondenne in the future, the film is not very confident. Government of Kerala, this film award institute title, Government of Kerala, is a tribute to the pioneer filmmaker. ഒരു film produce ചെയ്തിട്ടുണ്ടായിരുന്നു അത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അത് കമലാണ് ഈ ഒരു ഫിലിമിന് ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട് അത് 2013 ലാണ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഓക്കേ ജെസി ഡാനിയലിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത് ഓക്കേ ഇനി അടുത്ത ഇംപോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ബാലൻ ദ ഫസ്റ്റ് ടോക്കിംഗ് ഫിലിം the first Malayalam cinema with a soundtrack idayirunnu aa film okay Balan ee oru film 1938 laana release cheyidittundarunnathu ee film produce cheyidittundarunnathu tr Surendram direct cheyidittundarunnathu s Nothani ennu parayna aalana idoru melodic drama aayittulla oru film aanu idilam thana tamils inde influence cheyidittulla oru film aanu malayalathinekkalum okay ee oru film le parayunnathu rendu orphans aayittulla children's struggles ne kurichittanu adde adile endarana oru kutti aanu Balan ennu parayunnathu avarku oru aniyathi undayirunnu avarude stepmother il ninnu avaru bhayangaramayittum oppressed ആയിട്ടുള്ള കാര്യങ്ങളും അവരുടെ അടുത്തുന്ന് കിട്ടിയിട്ടുള്ള ഒരുപാട് ക്രൂരതകളും ആണ് ഈ ഒരു ഫിലിമിൽ പറയുന്നത് ഓക്കേ ഈ ഒരു ഫിലിം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ ഇക്കണോമിക്കലി സക്സസ്ഫുൾ ക്രിയേറ്റ് ആയിട്ടുള്ള ഒരു ഫിലിം ആണ് ഇത് അപ്പം ബാലൻ എന്ന ഫിലിമിനെ കുറിച്ചിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് എഴുതേണ്ടത് ഫസ്റ്റ് ഈ ഒരു ഫിലിം First Malayalam cinema le soundtrack film aanu release cheyidittulla year paraya pinna produce cheyidittulladum direct cheyidittulladum aaraanu ee oru cinema endu tarathilulladaanennu paraya pinne ee oru cinema le cheriya oru theme paraya ee oru cinema le endaanu parayunnathu ennu pinne ee oru cinema economically success aayittulla oru film aanennum paraya ithrayum kaaryangalaanu Balan enna first talkie film ne kurichu chodichu kaiyanal ezhuthanathu പിന്നെ ഈ ഒരു ചാപ്റ്ററിൽ നോക്കാനായിട്ടുള്ളത് 1950 തൊട്ട് 2000 വരെയുള്ള ഫിലിംസ് അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്യാം ഓക്കെ പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കണ്ടംപററി മലയാളം മൂവീസിൽ
മൂവീസ് എന്ന് പറയുന്നത്. ഇത് എന്ന് പറഞ്ഞ ഇതിലെന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2010 തൊട്ട് മലയാളം ഫിലിംസിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇതിൽ പറയുന്നത്. ഓക്കെ, 2010 ഇറക്കിയിട്ടുള്ള ഫിലിംസ്, ആ ഒരു ഫിലിംസിലൊക്കെ തന്നെ എന്താണ് പണ്ടത്തെ സിനിമാസിൽ ഈ ഹീറോയും ഹീറോയിനും എന്താ മരം ചുറ്റിയിട്ട് ഇങ്ങനെ പാട്ടും പാടി ഇങ്ങനെ പ്രേമിക്കുന്നതാണ് കാണിക്കാറ്. പക്ഷേ ഇപ്പോഴത്തെ അതിൽ ഇപ്പോഴത്തെ മൂവീസിലൊന്നും നമ്മൾ അങ്ങനത്തെ മരം ചുറ്റി പ്രേമങ്ങളൊന്നും കാണുന്നില്ലല്ലോ. പിന്നെ എന്താണ് സൂപ്പർ ഹീറോനെ ഫിലിമിൽ സൂപ്പർ ഹീറോനെ ഒരു ബീറ്റപ്പ് അല്ലെങ്കിൽ ബീറ്റപ്പ് ആയിട്ടുള്ള എൻട്രി ഒന്നും കാണിക്കുന്നില്ല. പിന്നെ എന്താണ് സ്റ്റോറീസിലെന്താണ് കാണിക്കുന്നത്, ഭയങ്കരമായിട്ടിങ്ങനെ പണ്ടത്തെ സിനിമകൾ പോലെ ഡ്രാമാറ്റിക് അങ്ങനത്തെ രീതിയിലൊന്നും കാണിക്കുന്നില്ല. സാധാരണ ഒരു ഒരു വ്യക്തിയുടെ ലൈഫിൽ നടക്കുന്ന സിറ്റുവേഷൻസ് കാര്യങ്ങളാണ് ഈ ഒരു ഈ മൂവീസിൽ കാണിക്കുന്നത്. ഓക്കെ, സ്ലൈസ് ഓഫ് ലൈഫാണ് കാണിക്കുന്നത്. അതിന് എക്സാമ്പിൾസ് ആയിട്ടാണ് പറയുന്നത് കുമ്പളങ്ങി നൈറ്റ്സും പിന്നെ ഉയരെ എന്ന് പറയുന്ന രണ്ട് ഫിലിംസ്. അതെന്താണ് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള രണ്ട് ഫിലിംസാണ്. ഓക്കെ, പിന്നെ മലയാളം ഫിലിംസിൽ മൂവീസിൽ സ്റ്റോറീസൊക്കെ എന്താണെന്ന് വെച്ചാൽ ട്രൂ എന്താണ് ഇൻസിഡൻസ് ഇൻസ്പയർഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം ചെയ്യുന്നത്. ന്യൂ ജനറേഷൻ ഫിലിംസിലെ ക്യാരക്ടേഴ്സൊക്കെ എന്തായിരിക്കും, ഫ്രഷ് ആയിരിക്കും, യൂഷ്വൽ തീംസും ആയിരിക്കും, പിന്നെ ന്യൂ നെറേറ്റീവ് ടെക്നിക്സൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോഴത്തെ മലയാളം ഫിലിംസൊക്കെ ഒരുപാട് ആൾക്കാരെ ഇൻസ്പയർ ചെയ്യുന്ന തരത്തിലുള്ള ഫിലിംസാണ്. അതിൽ പല കാര്യങ്ങളും ഇപ്പോഴത്തെ ട്രെൻഡുകളായിട്ട് മാറുന്നുണ്ട്. അത്രയും ഡീപ്പിൽ ആളുകളെ മലയാളീസിനെ മൂവീസ് എന്താണ് മലയാളികൾ മൂവീസിനെ എന്താ ഉൾക്കൊള്ളുന്നുണ്ട്, അത്രയും ഡീപ്പായിട്ട് അവർ എടുക്കുന്നുണ്ട്. പിന്നെ പഠിക്കാനായിട്ടുള്ള കാര്യമാണ് ഈ ഒരു ന്യൂ ജനറേഷൻ ഫിലിം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡയറക്റ്റ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ, അവരൊക്കെയാണ് രാജേഷ് പിള്ളൈ, ആഷിഖ് അബു, അൽഫോൻസ് പുത്രൻ, ജിത്തു ജോസഫ്, അങ്ങനെ കുറേ പേര് പറയുന്നുണ്ട്. അവരൊക്കെയാണ് ന്യൂ ജനറേഷൻ ഫിലിം പ്രൊഡ്യൂസർ ഡിറക്ടേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ പുതിയ പുതിയ ആക്ടേഴ്സിനെ വെച്ചിട്ടാണ് ഫിലിംസ് ചെയ്യുന്നത്. സൂപ്പർ സ്റ്റാർസിനൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതിനുപരി പുതിയ പുതിയ ആക്ടേഴ്സിനെ കൊണ്ടുവരിക, അവരെന്താണ് അർബൻ മിഡിൽ ക്ലാസ് തീംസും പിന്നെ എന്തൊക്കെയാ ഡിഫറെൻ്റ് ലൈൻസ് ഓഫ് സ്റ്റോറീസ് ഇതൊക്കെ വെച്ചിട്ടാണ് സിനിമ ചെയ്യുന്നത്. ഇത്തരത്തിലാണ് ന്യൂ ജനറേഷൻ ഫിലിംസിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ കുറച്ച് എന്താണ് ഫീമെയിൽ ക്യാരക്ടേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഫിലിംസ് ചെയ്യുന്നുണ്ട്. ആ ഫിലിംസൊക്കെ എന്ന് പറയുന്നത് ഇതൊക്കെയെന്ന് വെച്ചാൽ 22 ഫിമെയിൽ കോട്ടയം, പിന്നെ കോക്ടെയിൽ, പിന്നെ ഇതിഹാസ്, അങ്ങനെ കുറേ സിനിമാസിൻ്റെ പേര് പറയുന്നുണ്ട്. ട്രാൻഡ്രം ലോഡ്ജ്, ഇതൊക്കെ ഫീമെയിൽസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള ഒരു മൂവീസാണ്. ഓക്കെ, ന്യൂ വേ മൂവീസ് എന്ന് പറയുന്നുണ്ട്. ഇതിലൊക്കെ ഉള്ള തീംസ് എന്ന് പറയുന്നത് എന്താണ് ഈ ആക്സിഡൻസ്, കോയിൻസിഡൻസ്, പിന്നെ കാഷ്വൽ എൻകൗണ്ടേഴ്സ്, പിന്നെ എന്താണ് അപ്രതീക്ഷിതമായിട്ട് കാണുക, അതായത് അൺഎക്സ്പെക്റ്റഡ് മീറ്റിങ്സ്, ഇതൊക്കെയാണ് ഈ ഒരു സിനിമാസിലൊക്കെ ഉള്ള തീം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ ഫിലിംസിൽ, അതായത് 1980s, 1930s, 1990s ഈ ഒരു കാലഘട്ടത്തിലെ ഫിലിംസിൽ അവർ ലിമിറ്റേഷൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് എന്താണ് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആളുകളെ സമാധാനിപ്പിക്കുന്ന തരത്തിൽ, അതായത് ഈ ആളുകൾ ഈ പരസ്പരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത തരത്തിലുള്ള സിനിമകൾ, അത്തരത്തിലുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ടാണ് ഇവരൊക്കെ ഈ ഒരു കാലഘട്ടത്തിലുള്ളവരും ഈ ഒരു കാലഘട്ടത്തിലെ ഫിലിംസിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ന്യൂ ഡയറക്ടേഴ്സൊക്കെ വന്നതിന് ശേഷം, അതായത് ആഷിഖ് അബു, ലിജോ ജോസ് ഇവരൊക്കെ വന്ന സമയത്ത് അവർ ഈ ഒരു സൊസൈറ്റിനെ കുറിച്ചിട്ട് എന്താണ് കെയർ ചെയ്യുന്ന, അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല. അവർ എന്താണ് അവരുടെ ഇമാജിനേഷൻസിൽ വരുന്ന കാര്യങ്ങൾ അവർ ഫിലിംസ് ആക്കുകയാണ് ചെയ്യുന്നത്.
ക്രൗഡ്സ് ആളുകൾ അത് പതിയെ പതിയെ ആക്സെപ്റ്റ് ചെയ്യാനും ആ ചേഞ്ചിനെ ആക്സെപ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മാറ്റം എന്താണ് മലയാളം ഫിലിം വേൾഡിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ആ ഒരു ഫിലിംസ് അങ്ങനത്തെ ഫിലിംസിന് ഇൻസ്പയർഡ് ആയിട്ട് അങ്ങനത്തെ ഒരുപാട് ഫിലിംസ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നെ അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരും അവരുടെ ഫിലിംസും പറയുന്നുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേരെങ്കിലും അറ്റ്ലീസ്റ്റ് നോക്കി വെക്കുക അവരുടെ ഫിലിംസും. പിന്നീട് ഈ പുരുഷോചിതമായിട്ടുള്ള ഹീറോസിനെ കാണിക്കുന്നതിന് പകരമായിട്ട് എന്താണ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ക്യാരക്ടേഴ്സിന് അത്തരത്തിൽ ഹീറോസിനെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ 2010 മലയാളം മൂവീസിന് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ഒരുപാട് നല്ല മൂവീസ് എന്താണ് ഈ ഒരു 2010 ഈ ഒരു കാലഘട്ടത്തിലും ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ ഒരു സിനിമകൾ കാണാനായിട്ട് കൂടുതൽ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് മൂവീസ് കാണാനായിട്ട് ആമസോൺ പ്രൈം, ഹോട്ട്സ്റ്റാർ, നെറ്റ്ഫ്ലിക്സ് അങ്ങനെ ഒരുപാട് എന്താണ് ഫിലിംസ് കാണാൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് പോസിബിലിറ്റീസ് ഇപ്പോൾ ഉണ്ട്. നമ്മൾ ഈ ഒരു ന്യൂ ജനറേഷൻ ഫിലിംസ് വന്ന ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇതാണ് ഒരു കണ്ടംപററി ഫിലിം മൂവീസ്, അതായത് ന്യൂ ജനറേഷൻ മൂവീസ് വന്നപ്പം പണ്ട് കാലത്തെ മൂവീസിനുണ്ടായിട്ടുണ്ടായിരുന്ന മാറ്റങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ചിലപ്പോൾ എസ്സേ ആയിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ 5 മാർക്കിന് ചോദിക്കാം. അപ്പോൾ നിങ്ങളിത് വായിച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പോയിൻ്റ് ഔട്ട് ചെയ്യാം. പിന്നെ ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ന്യൂ ജനറേഷൻ ഫിലിംസും ഓൾഡ് ജനറേഷൻ ഫിലിംസും തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് പോയിൻ്റ് ഔട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾ എക്സാമിന് എഴുതുമ്പം നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അണ്ടർലൈൻ ചെയ്ത് വെക്കുക, പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് അണ്ടർലൈൻ ചെയ്ത് വെക്കുക. അപ്പോൾ എന്താണ് നമ്മൾ എഴുതിയതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും നമ്മൾ മെയിൻ പോയിൻറ്സ് അണ്ടർലൈൻ ചെയ്താൽ നമുക്ക് എക്സ്ട്രാ പോയിൻറ്സ് ചിലപ്പം കിട്ടിയേക്കാം, ഒരു 0.5 മാർക്കെങ്കിലും കിട്ടിയേക്കാം. ഓക്കെ, ഇനി ബാക്കി നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാനായിട്ടുള്ളത് മാസ്റ്റേഴ്സ് ഓഫ് മലയാളം ഫിലിംസ് ആണ്. അതിൽ നമുക്കൊരു 4-5 പേര് പറ്റി പഠിക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ഇടാം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ.